ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും കിലാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് അവിലും പഴവും വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായാണ്. റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെ ഞാൻ 3 അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് ഉരുക്കിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1 കപ്പ് അവിലിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് 2-3 മിനിറ്റ് നന്നായി ഒന്ന് വറുത്തെടുക്കാം. അവിലൊന്ന് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. അതേ പാനിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ 3 പഴമാണ് എടുത്തത്. ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതൊരു സ്പൂൺ വെച്ച് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങയാണ് എടുത്തത്. ഇതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അവിലിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര അരിച്ചൊഴിച്ച് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇത് ചൂടാറിയതിന് ശേഷം ഇതേപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. എല്ലാം ഇതേപോലെ ആക്കിയെടുക്കാം. അങ്ങനെ ഹെൽത്തിയായ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.